ഹലോ ഗൈസ്, ഇന്ന് ചെയ്യാൻ പോണെന്ന് പറഞ്ഞാൽ ഫാമിങ് തുടങ്ങാൻ പോവുകയാണ്. മീനിൻ്റെ കുറച്ച് ഫ്രിഡ്ജ് ബോക്സ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടുത്തെ കാണാം. ഹെൽമെറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും അതിൽ കേൾക്കൂലെന്നാണ് വോയിസ് പറയാം, കുഴപ്പമില്ല. കൂടെ മീതിനുണ്ട്. ഈ ബൈക്കിലാണ് പോകുന്നത്. ഇതിൻ്റെ ബൈക്കൊന്നുമല്ല. വണ്ടി ഓട്ടിക്കുമ്പോൾ ഹെൽമെറ്റ് മസ്റ്റായിട്ട് വയ്ക്കണം. കയറിക്കോ. ഇത് കിട്ടോ? ആക്രിക്കടയിൽ വന്ന് ഫ്രിഡ്ജ് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ആറ്റുകാൽ റോഡിലാണ്. ഇവിടെ നിന്ന് അവർ കയറ്റി അയക്കും എന്നാണ് പറയുന്നത്. നമ്മൾ ഒരു യാത്രയ്ക്ക് ശേഷം തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അത് അവർ അവിടെ നിന്ന് കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. ഇതിനാണ് ഇതെല്ലാം ഡീൽ ചെയ്യണത്. കേസ് അങ്ങനെ അവസാനം ഫ്രിഡ്ജ് ബോക്സ് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഫ്രിഡ്ജ് ബോക്സ് വീട്ടിലെത്തിയിട്ടുണ്ട്. ഒരു 14 ഫ്രിഡ്ജ് ബോക്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് ബാക്കി വീഡിയോസിലായിട്ട് കാണാം. ഓക്കെ, ബൈ.